ധ്യാനമന്ത്രം അല്ലേ? അത് ധ്യാനമന്ത്രമാണ്. ഈശാവാസ്യമിദം സർവം ഈശാവാസമിദം സർവം തേന തെക്തേന ഭുഞ്ജീത മാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഈശോപരിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ഒന്നാമത്തെ മന്ത്രം, ഇന്നലെ നമ്മൾ ധ്യാനമന്ത്രം നമ്മൾ കണ്ടു. ധ്യാനമന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? ഓം പൂർണ്ണമദ പൂർണ്ണമിതം പൂർണ്ണസ്യ പൂർണ്ണമേവാവശിഷ്യതേ. അതായത് ഭഗവാൻ സത്യമാണ്, പിന്നെ ഭഗവാൻ പൂർണ്ണനാണ്. അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം എങ്ങനെ തന്നെ ആയിരിക്കും? പൂർണ്ണങ്ങളായിരിക്കും. പൂർണ്ണങ്ങളുണ്ടായാലും ഭഗവാൻ എങ്ങനെ തന്നെ നിലനിൽക്കും? സമ്പൂർണ്ണനായി തന്നെ. ധ്യാനമന്ത്രത്തിൽ നമ്മൾ കണ്ടത് അതാണ് അല്ലെ? ധ്യാനമന്ത്രത്തിൽ ബ്രേക്ക് ആവുണ്ടായിരുന്നു, അതാ ഞാൻ ചോദിച്ചത്. എന്റെ ബ്രേക്ക് ആവുണ്ടോ? അത് പറഞ്ഞോണ്ടിരുന്നപ്പോ ഓക്കെ ആണോ? ഒന്നും കേട്ടില്ല മാതാജി. ബ്രേക്ക് ആവുണ്ടെങ്കിൽ പറയും. മാതാജി പറഞ്ഞു നോക്കാം. കേട്ടു മാതാജി. ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഓഫ് ചെയ്ത് വെക്കാം. നോക്കി നോക്കിട്ട് പറയിട്ടുണ്ടെങ്കിൽ. ഹരേ കൃഷ്ണ. ഇന്നലെ നമ്മൾ ധ്യാനമന്ത്രം കണ്ടത് അങ്ങനെയാണ്. ഇനി ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകണം. അപ്പൊ എല്ലാം പറഞ്ഞു നമ്മൾ ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണങ്ങളായിരിക്കും, എന്നിട്ടും ഭഗവാൻ സമ്പൂർണ്ണനായിട്ട് തന്നെ നിലനിൽക്കും. നമുക്ക് എന്ത് മനസ്സിലായി? എല്ലാതും ആരിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ് എല്ലാം വരുന്നത് അല്ലെ? എല്ലാറ്റിന്റെയും ഉത്ഭവം ഭഗവാനിൽ നിന്ന് തന്നെയാണ്. അപ്പൊ ഇവിടെ പറയുന്നത് ഇനി ഒന്നാമത്തെ മന്ത്രം നമ്മൾ തുടങ്ങാണ്. ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത് എല്ലാതും ഭഗവാന്റെ ഭഗവാനിൽ നിന്നുള്ള സൃഷ്ടിയാണ്. ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥൻ. നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചതാണ്. എല്ലാത്തിന്റെ ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഈ ഭഗവാൻ ഉടമസ്ഥനാകുമ്പോ ആ ഉടമസ്ഥന് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അല്ലെ? അപ്പൊ ഓരോരുത്തർക്കും ആ ഉടമസ്ഥനായ ഭഗവാൻ ഓരോരുത്തർക്കും എന്താണെന്നുള്ളത് നീക്കി വെക്കും. നമ്മളെ വീട്ടില് നമ്മളമ്മ നമുക്ക് എന്ത് ചെയ്യും? ഭക്ഷണം ഉണ്ടാക്കിയിട്ട് 4 മക്കളുണ്ടെങ്കിൽ 4 പേർക്ക് ഓരോ പ്ലേറ്റിൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് പ്ലേറ്റിൽ ഭക്ഷണം ഇട്ട് തരും. നമുക്ക് ഓരോരുത്തരോട് പറയും ഇത് ഇന്ന പ്ലേറ്റ് ഇന്നാളുടെ, ഇത് ഇന്നാളുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ പ്ലേറ്റ് അല്ലാതെ വേറൊരാളുടെ പ്ലേറ്റ് എടുത്ത് നമുക്ക് എന്ത് കിട്ടാൻ വരെയെന്ന്? അടി കിട്ടും അല്ലെ? നമുക്ക് ഓരോരുത്തർക്കും ഒരെണ്ണം പറഞ്ഞിട്ടുണ്ടാവും. അപ്പുറത്തെ പ്ലേറ്റിൽ നമ്മൾ എടുക്കാനും പാടില്ല, നമ്മൾ നമ്മളെ പ്ലേറ്റിൽ നിന്ന് മാത്രം എടുത്ത് കഴിക്കാൻ പാടുള്ളൂ. അത് തന്നെയാണ് ഈ ഒന്നാമത്തെ മന്ത്രം പറയുന്നത്. അപ്പൊ ഭഗവാൻ എല്ലാവരുടെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ ഓരോരുത്തർക്കും, അപ്പൊ നമ്മള് അമ്മയുടെ മക്കള് 4 പേരും നമ്മൾ മനുഷ്യന്മാർ തന്നെയാണ് അല്ലെ? അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് എന്താണ്? മനുഷ്യരായിരിക്കും, മൃഗങ്ങളായിരിക്കാം, പക്ഷികളായിരിക്കാം, വൃക്ഷങ്ങളായിരിക്കാം. അങ്ങനെയാണ് ഭഗവാന്റെ മക്കൾ എല്ലാവരും. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ഓരോരുത്തർക്കും എന്ത് നീക്കി വെച്ചിട്ടുണ്ട്? ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം നമ്മൾ എടുക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരെ നമ്മൾ ആശിക്കാൻ പാടില്ല. ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് ഇതിൽ പറഞ്ഞ ഈ മന്ത്രം ഒന്നാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഭഗവാന്റെ ഉടമസ്ഥതയിലാണ് നമ്മൾ എല്ലാവരും. എന്താണ്? സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ഭഗവാൻ ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. ആ വിഹിതം മാത്രം നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ, മറ്റുള്ളവരുടെ നമ്മൾ ആശിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ ഒന്നാമത്തെ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ അത് ആരാടാ ചെയ്യുന്നത്? അങ്ങനത്തെ പണി ചെയ്യുന്നത് ആരാണ്? ഈ ഭഗവാന്റെ മക്കളിൽ ആരാണ് ഈ പണി ചെയ്യുക? മറ്റുള്ളവരത് എടുക്കുന്നത് ആരാ? അത്യാഗ്രഹമുള്ളവരല്ല, മനുഷ്യര്. ആരത് ചെയ്യാ? മനുഷ്യര്. ഇപ്പൊ നമുക്ക് എന്താണ്? പശുവിനെ പറയാം. നമുക്ക് പശു പാല് തരും നമുക്ക്. പശു എന്നിട്ട് എന്ത് കഴിക്കും? പാല് കുടിക്കോ പശു? പുല്ല് കഴിക്കും. പശുവിന് എന്താണ് ഭഗവാൻ വെച്ചിരിക്കുന്ന? പുല്ലും വൈക്കോലും അതൊക്കെയാണ് പശു കഴിക്കുന്നത്. എന്നിട്ട് ആ പാല് നമുക്ക് തരും. നമ്മൾ എന്ത് ചെയ്യും? ആ പാലും കുടിക്കും,
പിന്നെ പശുവിനെയും കഴിക്കും നമ്മൾ, അല്ലെ? പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യും? മൃഗങ്ങൾ, ഓരോ മൃഗങ്ങൾക്ക്, ചില മൃഗങ്ങൾക്ക് മാംസം മാത്രം കഴിക്കാൻ പാടുള്ളതുണ്ട്, അവരത് മാത്രമേ കഴിക്കുള്ളൂ. പശുവിന് പറഞ്ഞത് പശു കഴിക്കും, മൃഗം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇതൊക്കെ നമുക്ക് പറഞ്ഞത് മുഴുവൻ നമ്മൾ കഴിക്കും, അത് നമ്മൾ ആർക്കും കൊടുക്കില്ല. അത് കൂടാതെ നമ്മൾ എന്ത് ചെയ്യും? ഇവരതും നമ്മൾ കഴിക്കും. ഇതാണ് നമ്മുടെ പ്രശ്നം, അതാണ് നമ്മുടെ കുഴപ്പം, അല്ലെ? അതാണ് അപ്പൊ ഭഗവാൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് വേറൊരു വഴിയില്ല എന്നുള്ളത് മനുഷ്യരെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. മനുഷ്യർക്ക് ഇത് അനുസരിക്കുക എന്നുള്ളതാണ് ശരിയായത് കാര്യം. അനുസരിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്ര നാൾ വേണമെങ്കിലും ജീവിക്കാം. അനുസരിച്ചില്ലെങ്കിൽ നമ്മൾ അതിന്റെ ഫലങ്ങൾ അനുഭവിച്ച് നമുക്കപ്പൊ എന്ത് ചെയ്യാം? നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളെ ഭഗവാൻ എവിടേക്ക് വിടും? നീ എന്നാ അവിടെ പോയിട്ട് ഈ പറഞ്ഞ പോലെ ജീവിച്ചോളാൻ പറയും. അതാണ് നമ്മൾ മൃഗമായിട്ട് വരുന്നത്. നമ്മളെ മനുഷ്യരായിട്ട് ഭഗവാൻ പറയണ കേട്ടില്ലെങ്കിൽ അപ്പൊ നമുക്ക് അതുകൊണ്ട് അത് ഇഷ്ടമായത് കൊണ്ടല്ല നമ്മൾ അത് ചെയ്യണത്. അപ്പൊ പറയാം, എന്നാ ശരി നീ അതായിട്ട് പോയിക്കോളാൻ പറയും ഭഗവാൻ നമ്മളോട്. അപ്പൊ പിന്നത്തെ ജന്മത്തിൽ നമ്മൾ ആരായിട്ട് വരും? മൃഗമായിട്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കും. അപ്പൊ അതാണ് ഇന്നത്തെ നമ്മളെ മന്ത്രത്തിൽ നമുക്ക് പറയാം. ഒന്നാമത്തെ മന്ത്രത്തിൽ ഇത്രേ ഉള്ളൂ. എല്ലാതും അപ്പൊ ആരുടെ നിയന്ത്രണത്തിലുള്ളതാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും നീക്കി വെച്ച വിഹിതം മാത്രം നമ്മൾ എടുക്കുക, മറ്റുള്ളവരുടെ പാടില്ല. ഇതാണ് ഒന്നാമത്തെ മന്ത്രം. ഈശോപനിഷത്ത് മന്ത്രം 1. ഈശോപനിഷത്തിനെ 5 ഭാഗങ്ങളാക്കിയിട്ട് അതിൽ നമ്മൾ പറഞ്ഞു ഇതിൽ എത്ര മന്ത്രങ്ങളാണുള്ളത്? 18 മന്ത്രം പ്ലസ് ഒരു ധ്യാന മന്ത്രം. അപ്പൊ 19 മന്ത്രമാണ് ഇതിലുള്ളത്. ധ്യാന മന്ത്രം കൂടാതെ 1 മുതൽ 3 വരെ ഉള്ളത് ഈശ്വരനുമായിട്ട് യോജിച്ച് ജീവിക്കുക, അതാണ് പറയുന്നത്. 4 മുതൽ 8 വരെ ആത്മീയമായ കാഴ്ചപ്പാടിലുള്ള ഈശ്വരനെ മനസ്സിലാക്കുക. ശരിയും തെറ്റും അത് വിദ്യ, ഈശ്വരനെ മനസ്സിലാക്കുക. അത് നമ്മൾ എടുക്കുമ്പോ പറഞ്ഞു പോകാം നമുക്ക്. പിന്നെ 12 മുതൽ 14 വരെ ഉപാസനയിലെ ശരി തെറ്റും, 15 മുതൽ 18 വരെ സ്വയം വെളിപ്പെടുത്താൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക. അങ്ങനെയാണ് ഈ 18 മന്ത്രങ്ങളെ തിരിച്ചിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ മന്ത്രം എന്ന് പറയുന്നത് ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറഞ്ഞു അല്ലെ. ഒന്നാമത്തെ പറയുന്നത് ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത് തേന ത്യക്തേന ഭുഞ്ജീത മാകൃത കസ്യ സിദ്ധനം. പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും ഈശ്വരന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉടമസ്ഥതയിലും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അതുകൊണ്ട് ഒരുവൻ തനിക്കായി നീക്കിവെക്കപ്പെട്ടവ അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. അപ്പൊ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും, സർവചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതും ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെടുന്നതുമാണ്. അപ്പൊ എല്ലാം ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യണം? തനിക്കായിട്ട് നീക്കി വെക്കപ്പെട്ട അർഹമായ വസ്തുവകകൾ മാത്രം സ്വീകരിക്കണം. മറ്റുള്ളവരുടെ ധനം ആശിക്കാനായിട്ട് പാടില്ല എന്നാണ് ഒന്നിൽ പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ്, ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഒരുവൻ എന്ത് ചെയ്യണം? തനിക്കായിട്ട് നീക്കി വെച്ചത് മാത്രം, അർഹമായത് മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ആശിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഉള്ളതാണ്. ഓരോരുത്തർക്കും അവരവർക്ക് നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ആശിക്കരുത് എന്നാണ് ഇതിൽ പറയണത്, ഒന്നാമത്തെ മന്ത്രത്തില് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ എല്ലാവർക്കും? മനസ്സിലായി മാതാജി. വൈദിക ജ്ഞാനം, ഇനി പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചു പോയ കാര്യങ്ങൾ തന്നെയാണ്. ഈ വൈദിക ജ്ഞാനം കുറ്റമറ്റതാണ്. കാരണം അത് ശരിയായ ആത്മീയ ഗുരുശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള, നമുക്കറിയാം അല്ലെ. ഈ ശാസ്ത്രങ്ങൾ എന്ന് പറഞ്ഞ എന്താണ്? കുറ്റമറ്റതാണ്. കാരണം അത് എവിടെന്നാ കിട്ടിയിട്ടുള്ളത്? ആത്മീയമായ ഗുരുശിഷ്യ പരമ്പരയിലൂടെയാണ് നമുക്ക് ഇതെല്ലാം കിട്ടിയിട്ടുള്ളത്. വൈദിക ജ്ഞാനം ഭഗവാനാൽ അരുൾ ചെയ്യപ്പെട്ടതിനാൽ അതിന്റെ ഉറവിടം അപൗരുഷയമാണ്. അപ്പൊ ഈ ഭഗവാനാണ് ഈ ജ്ഞാനം, വൈദിക ജ്ഞാനം നമുക്ക് ആരിൽ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്നാണ് കിട്ടുന്നത്. ഈ ജ്ഞാനം ഭഗവാൻ ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് മനുഷ്യർക്ക് യാതൊരു ബന്ധവുമില്ല. അത് ആരിൽ നിന്നാണ് വന്നത്? ഭഗവാനാണ് അതിന്റെ ഉറവിടം. അതുകൊണ്ട് അത് അപൗരുഷേയമാണ്, എന്നുവെച്ചാൽ മനുഷ്യരിന് അതീതമായിട്ടുള്ളതാണെന്ന് നമുക്ക് പറയാം. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ നമ്മൾ പറഞ്ഞതാണ്. ഏതാണ്? തെറ്റുപറ്റുന്നു, മായയ്ക്ക് വശംവദനാകുന്നു, മറ്റുള്ളവരെ വഞ്ചിക്കാനുള്ള പ്രവണത, നമ്മുടെ ഇന്ദ്രിയങ്ങള് അപൂർണമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള 4 ന്യൂനതകൾ ആർക്കുണ്ട്? നമുക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ 4 ന്യൂനതകളാൽ പരിമിതമാക്കപ്പെടുന്നത് കൊണ്ട് ആ ജീവാത്മാവിന് പരിപൂർണമായ അറിവ് നൽകാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തില്ല? പരിപൂർണമായിട്ടുള്ള അറിവ് നമുക്ക് കിട്ടുന്നില്ല. വേദങ്ങളുടെ തുടക്കത്തിൽ ഭഗവാൻ ബ്രഹ്മദേവന്റെ ഹൃദയത്തിലാണ് എന്ത് പറഞ്ഞു കൊടുത്തത്? ഈ അറിവ് കൊടുത്തത്. ഈ വേദങ്ങള് ഭഗവാൻ ആദ്യം ആർക്കാ പറഞ്ഞു കൊടുക്കുന്നത്? ബ്രഹ്മാവിന്റെ
ഹൃദയത്തിലേക്കാണ് ഈ ഒരു ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. ആദ്യത്തെ സൃഷ്ടി എന്ന നിലയിൽ ബ്രഹ്മാവ് ആ അറിവ് പുത്രന്മാർക്കും ശിഷ്യന്മാർക്കും പകർന്നു കൊടുത്തു. അവരാകട്ടെ പിൻതലമുറയ്ക്കും കൈമാറിയപ്പോ ഭഗവാൻ ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു, ബ്രഹ്മാവ് നാരദ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു, പിന്നെ വ്യാസ മഹർഷിക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പിൻതലമുറകാർക്ക് അത് കൈമാറി കൈമാറി വന്നു ആ അറിവ്. ഈശ്വരൻ പരിപൂർണനാകിയാൽ അഥവാ അന്യൂനനാകിയാൽ അവിടത്തെ നിയന്ത്രണത്തിന് കീഴിലുള്ള ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വശംവദനാക്കാനുള്ള സാധ്യതയില്ല. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? പരിപൂർണനാണ്. ഭഗവാൻ പരിപൂർണനായതുകൊണ്ട് തന്നെ ഭഗവാനെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കില്ല? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് ഭഗവാനെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഭഗവാനാലാണ് എന്ത് നിയന്ത്രിക്കപ്പെടുന്നത്? ഭൗതിക പ്രകൃതി നിയന്ത്രിക്കപ്പെടുന്നത്. ഭഗവാന്റെ അധീനതയിലാണ് എന്ത്? ഭൗതിക പ്രകൃതി. ഭഗവാൻ ഇതിനെല്ലാം അതീതനാണ്. ജീവനുള്ളതും ജീവനില്ലാത്തതുമായ സർവ്വതും പ്രകൃതി നിയമങ്ങളാലും അന്തിമമായ ഈശ്വര ശക്തിയാലും നിയന്ത്രിതമാണ്. അപ്പൊ സർവ്വചരാചരങ്ങളും ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള എല്ലാ ചരാചരങ്ങളും എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളും അതുപോലെ തന്നെ ഭഗവാന്റെ ശക്തിയാലും നിയന്ത്രിതമായിട്ടുള്ളതാണ് എല്ലാ ചരാചരങ്ങളും. ഈശോപനിഷത്ത് എന്ന് പറയുന്നത് യജുർവേദത്തിന്റെ ഭാഗമാണ്. തൽഫലമായി പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന സകല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ സംബന്ധിച്ച വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. അപ്പൊ ഈശോപനിഷത്ത് 4 യജുർവേദത്തിന്റെ ഭാഗമാണ് ഈശോപനിഷത്ത്. അതില് എന്തിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്? സകല വസ്തുക്കളുടെ, ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന പല വസ്തുക്കളുടെയും ഉടമസ്ഥതയെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇതിൽ പറയുന്നത്. ഈ പരാപ്രകൃതിയും അപരാപ്രകൃതി നമുക്കറിയാം. ഏതാണ്? ഭൗതിക പ്രകൃതി അല്ലെ? അതായത് ഭൗതിക മൂലങ്ങളായ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഇതാണ് എന്ത്? ഭഗവാന്റെ അപരാപ്രകൃതി, ഭഗവാന്റെ അധമ ശക്തി അല്ലെങ്കിൽ ഭൗതിക ശക്തിയായിട്ടുള്ള അപരാപ്രകൃതി എന്ന് പറയുന്നത്. അറിയുന്നതാണല്ലോ ഇതൊക്കെ ഞാൻ പറയാൻ, മനസ്സിലാവണല്ലോ? ഇതൊക്കെ ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചതല്ലേ? ഓക്കെ. പരാപ്രകൃതി ആരാണ്? ജീവാത്മാക്കളെയാണ് എന്ത് പറയുന്നത്? പരാപ്രകൃതി. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി എന്നാണ്. ഉത്കൃഷ്ട ശക്തിയായിട്ടുള്ള ജീവാത്മാക്കളെയാണ് നമ്മൾ പരാപ്രകൃതി എന്ന് പറയുന്നത്. ഈ 2 ശക്തികളും ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിച്ചിരിക്കുന്നത്. ഉത്ഭൂതമാകുന്നത് ഭഗവാനിൽ നിന്നാണ്. അപരാപ്രകൃതിയുടേതോ അല്ലാത്തതോ ആയി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ഇപ്പൊ പരാപ്രകൃതിയുടെയും അപരാപ്രകൃതിയുടെയും അല്ലാത്തതായിട്ട് ഈ പ്രപഞ്ചത്തിൽ യാതൊന്നും തന്നെ ഇല്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. പരമോന്നത സത്ത, നിരപേക്ഷ സത്ത, നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവത്വം ഒരു പരിപൂർണ വ്യക്തിയാണ്. അതായത് നമ്മള് പരമസത്യത്തെ പ്രാപിക്കുന്ന 3 ഭാവങ്ങൾ നമ്മൾ പറഞ്ഞു. ബ്രഹ്മം, പരമാത്മാ, ഭഗവാൻ. അതില് ആ ബ്രഹ്മം എന്ന് പറഞ്ഞ നിരപേക്ഷ സത്വം, അതായത് ആ ബ്രഹ്മം നിരപേക്ഷ വ്യക്തിഭാവമായ ദൈവത്വം ഒരു പരിപൂർണ വ്യക്തിയാണ്. അപ്പൊ നമ്മൾ ആ പരമസത്യത്തിന്റെ 3 ഭാവങ്ങള്, ആ പരമമായ സത്യം എന്ന് പറയുന്നത് ഭഗവാനാണ്. പരിപൂർണമായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. ആ ബ്രഹ്മം, പരമാത്മാ എന്ന് പറയുന്നത് എന്താണ്? അത് ഭാഗികമായിട്ടുള്ളതാണ്. അത് ഒരു പരിപൂർണ വ്യക്തി ആയിട്ടുള്ളത് ആരാണ്? ഭഗവത് സാക്ഷാത്കാരമാണ്. ഭഗവത് സാക്ഷാത്കാരമാണ് പരിപൂർണമായിട്ടുള്ളത്. പിന്നെ ബ്രഹ്മം എന്ന് പറഞ്ഞാലും പരമാത്മാവ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ഭാഗികമായിട്ടുള്ളതാണ്. അഗ്നി ചൂടിന്റെയും പ്രകാശത്തിന്റെയും രൂപത്തിൽ ഊർജം വിതരണം ചെയ്യുന്നത് പോലെ ഈശ്വരൻ അവിടുത്തെ ശക്തികളെ വ്യത്യസ്ത രീതികളിൽ പ്രദർശിപ്പിക്കുന്നു. അപ്പൊ അതായത് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും അതെന്താണ്? എപ്രകാരമാണോ അഗ്നി ചൂടുമായിട്ടും വരും, പ്രകാശമായിട്ടും നമുക്ക് തരും, രൂപത്തില് ഊർജം വിതരണം ചെയ്യും. അതേപോലെ തന്നെ ഭഗവാന്റെ ശക്തികളെ പല രീതികളില് ഭഗവാൻ പ്രദർശിപ്പിക്കുന്നു എന്ന് മാത്രം. അവിടുന്ന് അചിന്ത്യമായ ഐശ്വര്യം, കീർത്തി, ശക്തി, സൗന്ദര്യം, ജ്ഞാനം, വിരക്തി എന്നിവയാൽ പരിപൂർണനാണ്. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ശക്തി, സമ്പത്ത്, ശക്തി, ഐശ്വര്യം, ജ്ഞാനം, വൈരാഗ്യം, ഈ പറഞ്ഞ കാര്യങ്ങൾ കൊണ്ട് പരിപൂർണനാണ് ആര്? ഭഗവാൻ. ഈശ്വരനാണ് എല്ലാ വസ്തുക്കളുടെയും എന്നറിയാനുള്ള ബുദ്ധിശക്തി ഒരുവനുണ്ടായിരിക്കണം. അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്ത് വേണം? ഭഗവാനാണ് എല്ലാറ്റിന്റെയും നാഥൻ എന്നറിയാനുള്ള ഒരു ബുദ്ധിശക്തി നമുക്ക് ഉണ്ടാവണം. അത് മാത്രമല്ല, ഒരുവൻ തനിക്കായി നീക്കിവെച്ച സ്വന്തം വിഹിതം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? സ്വീകരിക്കാനും പാടുള്ളൂ. നമുക്ക് ഓരോരുത്തർക്കും ഭഗവാൻ നീക്കിവെച്ച ഒരു വിഹിതം, അത് മാത്രമേ നമ്മൾ സ്വീകരിക്കാനായിട്ട് പാടുള്ളൂ. ഈശ്വരൻ നമുക്കായി ദയാപുരസരം നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നാം സംതൃപ്തരാകേണ്ടതാണ്. അപ്പൊ നമുക്ക് നീക്കിവെച്ച വസ്തുക്കൾ കൊണ്ട് നമ്മൾ എന്ത് വേണം? സംതൃപ്തരാകണം. ഉദാഹരണത്തിന് ഒരു വീട് പണിയാനായിട്ട് നമുക്ക് എന്ത് വേണം? മണ്ണ് വേണം, മരം വേണം, ഇരുമ്പ്, സിമന്റ് തുടങ്ങിയ പല വസ്തുക്കളും ചേർന്നിട്ടാണ് നമ്മൾ വീട് നിർമ്മിക്കുന്നത്.
അപ്പൊ നമുക്ക് അങ്ങനെ നമ്മുടെ സ്വന്തം പരിശ്രമത്തിലൂടെ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ നമുക്ക് എന്താക്കി മാറ്റാൻ പറ്റും, ആ വീടിനെ നമുക്ക് ആക്കി മാറ്റാനായിട്ട് സാധിക്കും. പക്ഷെ അപ്പോഴും നമുക്ക് ആ വീടിന്റെ അവകാശം നമുക്ക് പറയാൻ പറ്റുമോ? കാരണം അത് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മണ്ണും മരവും ഇരുമ്പും ഒക്കെ എവിടെ നിന്നാണ്? ഈ പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ നമുക്കത് അതിന്റെ അവകാശം നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കഠിനാധ്വാനം വഴി രൂപവൽക്കരണം നടത്തിയ ഒരു തൊഴിലാളിക്ക് അതുകൊണ്ട് മാത്രം ആ വസ്തുവിന്റെ അവകാശം ഉടമസ്ഥാവകാശപ്പെടാനായിട്ട് വയ്യ. അപ്പൊ നമ്മൾ കഠിനാധ്വാനം കൊണ്ട് നമ്മൾ അതിനെ രൂപവൽക്കരണം ചെയ്തു. ഈ മണ്ണും സിമെന്റും ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തു? രൂപവൽക്കരണം ചെയ്ത് നമ്മളതൊരു വീടാക്കി മാറ്റി. പക്ഷെ അപ്പോഴും നമുക്ക് അതിന്റെ ഉടമസ്ഥത നമുക്ക് അവകാശപ്പെടാനായിട്ട് സാധിക്കില്ല. കാരണം ഈ പ്രകൃതിയിലെ വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? അത് നിർമ്മിച്ചിരിക്കുന്നത്. കമ്മ്യൂണിസം ഇത് നമുക്ക് വേണ്ടാത്തതാണ്, നമ്മുടെ ബുക്കിൽ ഇല്ലാത്തതാണ്. അത് വെറുതെ വായിച്ചു വിടാം, നോക്കട്ടെ. അത്ര കുറച്ചു ഇതിൽ പറയുള്ളൂ. എല്ലാവരെയും ഒരേപോലെയാണെന്ന് വിചാരിക്കുന്നു. കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, പുരോഗമനം കുറവായിരിക്കും, ആളുകൾ ക്ഷാമം നേരിടേണ്ടി വരുന്നു, തൃപ്തിയില്ലാത്ത ജീവിതം നയിക്കേണ്ടി വരുന്നു. ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞ എന്താണ്? എല്ലാവരെയും ഒരേപോലെ കാണാം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? എല്ലാവരും ഒരുപോലെ ആകുമ്പോ കഴിവുള്ളവരുണ്ടാവും, കഴിവില്ലാത്തവരുണ്ടാവും. അപ്പൊ കഴിവുള്ളവർക്ക് അവസരം ലഭിക്കില്ല, അപ്പൊ അതുകൊണ്ട് പുരോഗമനം കുറവായിരിക്കും, ആളുകൾക്ക് ക്ഷാമം നേരിടേണ്ടി വരും. അപ്പൊ തൃപ്തിയില്ലാത്തൊരു ജീവിതമായിരിക്കും ഏതിൽ വരുന്നത്? കമ്മ്യൂണിസത്തിന് നയിക്കേണ്ടി വരുന്നത്. ക്യാപിറ്റലിസം എന്ന് പറഞ്ഞാലോ സമൂഹത്തില് സ്ഥാനമാനങ്ങൾ ഉള്ളവരെയും സ്വാധീന ശക്തി ഉള്ളവരെയും മുന്നോട്ട് കൊണ്ടുവരുന്നു. ധനികര് പാവപ്പെട്ടവരെ ചൂഷണം ചെയ്യുക. അപ്പൊ അവിടെ എപ്പോഴും എന്തായിരിക്കും ഉണ്ടാവുന്നത്? മത്സരമായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. അതാണ് ക്യാപിറ്റലിസം. വർണ്ണാശ്രമം എന്ന് പറഞ്ഞാല് എല്ലാവരും ഭഗവാന്റെ അംശമായിട്ട് കരുതുന്നത്. വർണ്ണാശ്രമങ്ങൾ, 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും. അപ്പൊ എല്ലാവരെയും ഭഗവാന്റെ അംശമായിട്ട് കരുതുന്നതാണ് വർണ്ണാശ്രമ ധർമ്മം എന്ന് പറയുന്നത്. അടുത്തതായി ക്ഷത്രിയരാണ്. രജോ ഗുണത്തിൽ വർത്തിക്കുന്നവരെ അതിന്റെ വെച്ച് പറയുന്നത് നരദേവന്കൾ എന്ന് വിളിക്കുന്നു. ബ്രാഹ്മണർക്ക് നടപ്പിലാക്കാൻ പറ്റാത്ത കാര്യങ്ങളെ ക്ഷത്രിയർ വസ്ത്രം ഉപയോഗിച്ച് നടപ്പിലാക്കുന്നു. ബാക്കിയുള്ള ജീവിവർഗങ്ങൾ അതിന് താഴെ വരുന്നു. അതായത് ക്ഷത്രിയന്മാരെന്ന് പറയുമ്പോൾ രജോ ഗുണത്തിലുള്ളവരാണ്. ബ്രാഹ്മണന്മാർക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ആരാണ് ചെയ്യുന്നത്? ക്ഷത്രിയന്മാര് ചെയ്യുന്നു. മറ്റുള്ളവർ അതിൽ താഴെ വരുന്നവരാണ് മറ്റുള്ളവർ. ഇത് നമ്മളിൽ ഇല്ല അധികം, അതുകൊണ്ട് അത് ഞാൻ വെറുതെ വായിച്ചു പോകുന്നു എന്നുള്ളത്. സസ്യബുക്ക് ആയതുകൊണ്ട് മാത്രം പ്രകൃതി നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കണമെന്ന് കരുതുന്നത് തെറ്റായ ധാരണയാണ്. സസ്യങ്ങൾക്കും ജീവനുണ്ട്. ഒരുവൻ താൻ പരിപൂർണ സസ്യബുക്കാണെന്ന് അഭിമാനിക്കരുത്. അപ്പൊ ഇപ്പൊ പറയുന്നത് എന്താണ്? സസ്യബുക്ക് എന്ന് പറഞ്ഞാലും എന്തല്ല? അഭിമാനമല്ല. സസ്യബുക്ക് ആയതുകൊണ്ട് മാത്രം നമ്മൾ പ്രകൃതിയെ നിയമങ്ങളെ ഭഞ്ജിക്കുന്നത് ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് കരുതാൻ പറ്റില്ല. സസ്യങ്ങൾക്ക് എന്തുണ്ട്? ജീവനുണ്ട്. പക്ഷെ എന്ത് പറയാൻ പറ്റും നമുക്ക്? മൃഗങ്ങളുടെ പോലെ അത്രയും ഇല്ല അവരുടെ അവബോധം മാത്രമേ ഉള്ളൂ. സസ്യബുക്ക് ആണെന്ന് പറഞ്ഞാലും നമ്മൾ അതിൽ അഭിമാനിക്കേണ്ട ആവശ്യമില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നിയമങ്ങള് തെറ്റിക്കുന്നുണ്ട്. ഭഗവാനെ മനസ്സിലാക്കുവാൻ മതിയായ ബോധം മൃഗങ്ങളിൽ വികസിച്ചിട്ടില്ല. എന്നാൽ മനുഷ്യന് വൈദിക സാഹിത്യത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ എങ്ങനെ പ്രവർത്തിക്കുന്നു അറിയാനും അറിവിൽ നിന്ന് ലാഭം സ്വായത്തമാക്കാനും വേണ്ട ബുദ്ധിശക്തിയുണ്ട്. അപ്പൊ മൃഗങ്ങൾക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കില്ല? ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബോധം അവരിലില്ല. പക്ഷെ മനുഷ്യർക്ക് ഈ ശാസ്ത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനും എങ്ങനെ പ്രവർത്തിക്കണം എന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിശക്തി ആർക്കുണ്ട്? മനുഷ്യർക്ക് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അതിനാൽ മനുഷ്യജന്മം സിദ്ധിച്ചയാൾ പരമപ്രഭുവിന്റെ അതീശത്വം അംഗീകരിക്കുക എന്നത് അനിവാര്യമാണ്. അയാൾ ഭഗവാന്റെ ഭക്തനായി തീരണം. അപ്പൊ അതുകൊണ്ട് തന്നെ മനുഷ്യന് ശരീരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭഗവാനെ അംഗീകരിക്കുക, ഭഗവാന്റെ ഭക്തനായി തീരുക എന്നുള്ളത് എന്തായാലും അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. തന്റെ സകല വസ്തുക്കളും ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുകയും ഉച്ഛിഷ്ടം പ്രസാദമായി കൈക്കൊള്ളുകയും വേണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ എല്ലാ വസ്തുക്കളും നമ്മൾ ആർക്ക് സമർപ്പിക്കണം? ഭഗവാന് സമർപ്പിക്കുക. ഭഗവാന്റെ ഉച്ഛിഷ്ടം കാരുണ്യം നമ്മള് പ്രസാദമായിട്ട് കൈക്കൊള്ളുകയും വേണം. തന്റെ ഭക്തന്മാരുടെ കൈകളിൽ നിന്ന് താൻ സസ്യാഹാരങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ അരുളി ചെയ്യുന്നു. അതാണ് പറഞ്ഞ പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയെ പ്രയച്ഛതി തദ്ദേഹം ഭക്തിബഹൃത അശ്നാമി പ്രയതാത്മന. അപ്പൊ ഭക്തിയോടുകൂടി ഭഗവാൻ സമർപ്പിക്കുന്നത് എന്തും അത് ഭഗവാൻ സ്വീകരിക്കുമെന്ന് പറയുന്നു. തന്റെ എല്ലാ ഭക്ഷണവും ഭഗവാന് നിവേദിക്കുകയും വേണം. തുടർന്ന് ഭഗവത് പ്രസാദം എന്ന നിലയ്ക്കോ കാരുണ്യം എന്ന നിലയ്ക്കോ അത് കൈക്കൊള്ളണം. അപ്പൊ ഭഗവാന്റെ കാരുണ്യമായിട്ടോ പ്രസാദമായിട്ടോ നമുക്ക് എന്ത് സാധിക്കും? അത് കൈക്കൊള്ളാനായിട്ട് സാധിക്കും. ഭഗവാനെ സമർപ്പിക്കാതെ ഭക്ഷിക്കുന്നവരെന്താണ്? പാപത്തെയാണ് ഭക്ഷിക്കുന്നത്. ഈ പാപത്തിന്റെ ഫലമായി പലതരം യാതനകൾക്ക് അവൻ വിധേയനാകേണ്ടതായിട്ട് വരും. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിച്ചതാണ് ഇതൊക്കെ അല്ലെ. പാപത്തെയാണ് ഭുജിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ നമ്മൾ പലതരത്തിലുള്ള യാതനകൾക്ക് വിധേയനാകേണ്ടതായിട്ട്
വരും. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം. അപ്പൊ പാപത്തിന്റെ മൂലമായ കാരണം എന്താണ്? ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക. അതാണ് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം എന്ന് പറയുക. അതാണ് പാപത്തിന്റെ മൂലകാരണം എന്ന് പറയുന്നത്. ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരുന്നത് മനുഷ്യന് നാശം വരുത്തും. അപ്പൊ നമ്മൾ ഭഗവാന്റെ ഈ നിർദ്ദേശങ്ങളും വ്യവസ്ഥകളൊക്കെ അനുസരിക്കാതിരുന്നാൽ നമുക്ക് എന്ത് സംഭവിക്കും? മനുഷ്യന് നാശം സംഭവിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗുരു പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. മാതാജി, കഴിഞ്ഞ ഉപദേശാമൃതത്തിന്റെ പരീക്ഷയ്ക്ക് ഞാൻ പരീക്ഷ എഴുതിയിരുന്നു. എനിക്ക് മാർക്കൊന്നും പറയാൻ പറ്റുന്നതിന് മുമ്പ് എനിക്ക് പേഷ്യന്റ് വന്നു, നെറ്റും പോയി. ഹരേ കൃഷ്ണ അതുകൊണ്ട് മാതാജി. മാർക്ക് 15 മാർക്കുണ്ട് കഴിഞ്ഞ കയറിയിട്ട്. ഇതാ വരും കേട്ടോ, പേഷ്യന്റ് വന്നിട്ടുണ്ട്. 15 മാർക്കുണ്ട് മാതാജി. എനിക്ക് ഓക്കേ, പേഷ്യന്റ് വന്നിട്ടുണ്ട്, ഞാൻ പോവാണ്. ഇല്ലയോ ദേവി മാതാജി മാതാജി നോട്ട് ചെയ്തോളൂ ആരാണ് വെച്ചിട്ടാ. നോട്ട് ചെയ്യുന്നുണ്ട് മാതാജി. ഓക്കെ മാതാജി ഇന്ന് ലെവൽ 2 ആണോ ആദ്യത്തെ എക്സാം? ലെവൽ 3 ആണോ 9 മണിക്ക് എക്സാം? ആദ്യത്തെ ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ എക്സാമിന്റെ. ഹരേ കൃഷ്ണ. അത് ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ചോദിച്ചു നമുക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാം. അല്ലെ നമ്മുടെ സമയം പോവില്ലേ? ഒന്നാമത്തെ മന്ത്രത്തിൽ അപ്പൊ നമ്മൾ എന്താ കണ്ടത്? പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചരങ്ങളും ഈശ്വരന്റെ ഭഗവാന്റെ ഉടമസ്ഥയിലാണ്. നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. മുഴുവൻ തനിക്കായി നിർത്തിവെച്ചിരിക്കുന്നത് അർഹമായത് മാത്രം വസ്തുക്കൾ സൃഷ്ടിക്കുക, മറ്റുള്ളവരെ മാത്രം ആഗ്രഹിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ ധനം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാതും ഭഗവാന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലുള്ളതാണ്. അപ്പൊ ഭഗവാൻ ഓരോരുത്തർക്കും ഒരു വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്. അത് മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ആശിക്കാൻ പാടില്ല. വൈദിക ജ്ഞാനം കുറ്റമറ്റതാകാൻ കാരണം എന്താണ്? അത് ആരിൽ നിന്ന് ഭഗവാനിൽ വന്നത്? നിന്ന് ആരംഭിച്ച് ശരിയായ പരമ്പരകളിലൂടെ കൈവന്നതാണ്. ഭഗവാനിൽ നിന്ന് വന്നതായതുകൊണ്ട്. ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കളുടെ 4 ന്യൂനതകൾ അറിയാലോ. തെറ്റുപറ്റുന്നു, ഭഗവാൻ ആദ്യം വേദോപദേശം നൽകിയത് ആർക്കാണ്? ഈശോപനിഷത്ത് ഏത് വേദത്തിന്റെ ഭാഗമാണ്? പരാപ്രകൃതി അപരാപ്രകൃതി ഏതാണ്? പരാപ്രകൃതി എന്ന് വെച്ചാൽ ജീവാത്മാക്കള് അല്ലെ? പരാപ്രകൃതി എന്ന് വെച്ചാല് ഭൗതിക പ്രകൃതി. 7ാമത്തെ ക്വസ്റ്റ്യൻ വേണ്ട. ക്യാപിറ്റലിസം കമ്മ്യൂണിസം വർണ്ണാശ്രമം അത് വേണ്ട, നമ്മളെ ബുക്കിൽ ഇല്ല. അത് ആ സ്ലൈഡ് ഉണ്ടാക്കിയപ്പോ അവരത് എക്സ്ട്രാ ഇട്ട് പോയത്. അപ്പൊ നമുക്ക് അതിന്റെ സോഴ്സ് നമുക്ക് ഇല്ലാത്തതുകൊണ്ട് വേണ്ട. 8ാമത്തെ ക്വസ്റ്റ്യൻ 26ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ എന്താ പറഞ്ഞത്? ഫലമോ ജലമോ ആകട്ടെ ഭഗവാൻ സ്വീകരിക്കും. എന്തായാലും പുഷ്പം ഫലം ദേയം എങ്ങനെ സ്നേഹത്തോടും ഭക്തിയോടും കൊടുക്കാൻ അത് സ്വീകരിക്കും. മനുഷ്യരുടെ പാപത്തിന്റെ അല്ലെങ്കിൽ നാശത്തിന്റെ കാരണമാകുന്നത് എന്താണ്? അറിഞ്ഞുകൊണ്ട് ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുക, മറ്റുള്ളവരുടെ സാധനങ്ങൾ അപഹരിക്കുക. ഭഗവാന്റെ വ്യവസ്ഥകൾ അനുസരിക്കാതിരിക്കുക. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുന്നത് വഴി അറിഞ്ഞുകൊണ്ടും ചെയ്യുന്ന പ്രകൃതി നിയമലംഘനം തന്നെയാണ് പാപത്തിന്റെ മൂലകാരണം. കാമം, ക്രോധം, ലോഭം. മനുഷ്യന് നാശം സംഭവിക്കുന്ന ലോഭം പാപത്തിന്റെ അല്ലെങ്കിൽ നാശത്തിന് കാരണമാകുന്നത് പ്രകൃതിയെ അനുസരിക്കാതിരിക്കുന്നത് അഥവാ ഭഗവാന്റെ വ്യവസ്ഥകളാണ്. പരമപ്രഭുവിന്റെ അധീശത്വം അംഗീകരിക്കാതിരിക്കുക എന്നതാണ് അല്ലെ? ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം. അതെ, ഇവിടെ ലാസ്റ്റ് പാരഗ്രാഫിൽ പറയണ്ട ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക വഴി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന ഇതാണ് പാപത്തിന്റെ മൂലകാരണം. ഭഗവാന്റെ ഉടമസ്ഥാവകാശം അവഗണിക്കുക, അത് അറിഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രകൃതി നിയമ ലംഘനം. അതാണ് നമ്മൾ